അയ്യോ നവീൻ, ഇതിന്റെ ഹസ്ബൻഡ് സിദ്ധാർത്ഥ്. ഓ, ഇതാണ് നിന്റെ ഹസ്ബൻഡ്? യാ. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ച നല്ല രസമായിട്ടുണ്ട്. ഒരാള് ഷെഫും ഒരാൾ അങ്കിളും. ഹലോ സിദ്ധാർത്ഥൻ സാർ, ഞാൻ തെറ്റിദ്ധരിച്ചു, ക്ഷമിക്കണം. വേദിയുടെ ഹസ്ബൻഡിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. വേദിക നിങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നെങ്കിലും എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. വേദികയുടെ സുഹൃത്തിനെ എന്റെ വീട്ടിലെ കിച്ചണിൽ ഷെഫായി കാണേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. നോ പ്രോബ്ലം, ഇതൊക്കെ എന്റെ ഹോബിയാണ് സാർ. ഇന്നത്തെ ഫുഡ് ഇവിടുന്നാകാന്ന് കരുതിയാ ഇവനിതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നത്. അതിനെന്താ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥിതിക്ക് ഇതെല്ലാം കഴിച്ചിട്ട് പോയാ മതി. വൈ നോട്ട് സാർ. വേദിക, നീ എല്ലാം പെട്ടെന്ന് റെഡിയാക്ക്, ഞാനിപ്പോ വരാം. ഇവളെന്തിനാ ഇങ്ങനെ ഒരാളെ വിവാഹം കഴിച്ചത്? കൈവിട്ടു പോയാ ഞാൻ ചിലപ്പോ ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് വരും. നേരത്തെ എന്നൊക്കെ തുനിഞ്ഞാണല്ലോ. ആകാശമായിട്ട് അവളുടെ വിവാഹം നടക്കാൻ പോയപ്പോ നീ പെണ്ണുങ്ങളൊക്കെ കഷ്ടമാണ്, അതുകൊണ്ടാണ് നീ ഇത് വിജയിക്കാത്തത്. അച്ഛൻ ചായക്ക് കാത്തിരിക്കായിരിക്കും, ചായ ഞാൻ ഇപ്പൊ എടുത്തരാം. വേണ്ട മോളെ, മല്ലിക ജോലി കഴിഞ്ഞ് പോവാൻ നേരം ചായ തന്നിട്ടാ പോയത്. ശീതളിനെയും പൂജയും പുറത്തു കണ്ടില്ലല്ലോ, ഇന്ന് കളിയൊക്കെ നേരത്തെ തീർന്നു. രണ്ടുപേരും മൂഡ് ഓഫാ. ആ ജിതിന്റെ പ്രശ്നം വന്നു കയറിയത് പിന്നെ രണ്ടാൾക്കും കളിയുമില്ല ചിരിയുമില്ല. അവനെ പോലുള്ള നാട്ടിലെ ശല്യങ്ങളെ ജയിലിനകത്താണ് ഇടേണ്ടത്. പോലീസ് അവനെ പിടിച്ചതിന് ശേഷം എന്തായെന്ന് നീ അന്വേഷിച്ചോ? ജിതിനെ പോലീസ് പിടിച്ചോ? അമ്മയാണോ കേസ് കൊടുത്തത്? എങ്കിൽ നന്നായി അമ്മ. നാട്ടിലെ പെൺകുട്ടികളെ വഴി നടക്കാൻ സമ്മതിക്കാത്തവന്മാരെ ഇങ്ങനെ തന്നെയാ ചെയ്യണ്ട. അവനെ അകത്താക്കിയ സ്ഥിതിക്ക് ഒരു കോംപ്രമൈസിന് അമ്മ തയ്യാറാവരുത്. പ്രതീക്ഷ, നിന്റെ അമ്മ ജിതിനെ അകത്താക്കിയെന്ന് കരുതി അവൻ ജയിലിൽ കിടക്കാനൊന്നും പോകുന്നില്ല. സുമിത്ര അകത്താക്കിയെങ്കിൽ ജിതിനെ വേദിക പുറത്തിറക്കി. വേദിക ജിതിനെ പുറത്തിറക്കേണ്ട കാര്യം എന്താ? സുമിത്ര ജിതിനെ അകത്താക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ജയിലിൽ കിടക്കാനുള്ള കുറ്റമൊന്നും ജിതിൻ ചെയ്തിട്ടില്ല. അമ്മേ, ജിതിനെ പറ്റി അമ്മയ്ക്ക് എന്തറിയും? ജിതിനെ പറ്റി വേദിക പറഞ്ഞ് എനിക്കറിയാം. ഒരു പാവം പയ്യൻ, നമ്മുടെ ശീതളിനെ എത്ര ആത്മാർത്ഥമായിട്ടാണ് അവൻ സ്നേഹിക്കുന്നത്. ആ കുറ്റത്തിനാണോ നീ ആ പയ്യനെ അകത്താക്കിയത്? അത് വലിയ തെറ്റായി പോയി സുമിത്ര. നിന്റെ മോനെ വേദിക പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചപ്പോ ഇവിടെ എന്തായിരുന്നു പുകില്? നിനക്കന്ന് ശിവരാത്രിയല്ലായിരുന്നു? അന്ന് നിനക്കുണ്ടായിരുന്ന വേദന ആയിരിക്കില്ലേ ജിതിന്റെ അമ്മയ്ക്കുണ്ടാവുക? ആ വേദന വേദിയക്ക് മനസ്സിലായതുകൊണ്ടാ അവൾ അവനെ ജാമ്യത്തിലിറക്കിയത്. അമ്മേ, വേദികയുടെ കണ്ണിലൂടെ ജിതിനെ കാണാൻ ശ്രമിക്കരുത്. ജിതിൻ ആരാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അമ്മയ്ക്ക് മാത്രം എന്താ ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലാവാത്തെന്ന് എനിക്കറിയില്ല. പ്രതീഷിനെയും ജിതിനെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ എങ്ങനെ തോന്നുന്നു അമ്മയ്ക്ക്? പ്രതീഷ് അവന്റെ വീടിന് വേണ്ടിയാ അവന്റെ അച്ഛനുമായി വഴക്കുണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ പേരിലാ പലപ്പോഴും വേദിക ഇവന് ഉപദ്രവങ്ങൾ ചെയ്തത്. ജിതിനെ പോലെ എന്റെ മകൻ നാട്ടിലെ പെൺകുട്ടികളുടെയും അവരുടെ വീട്ടുകാരുടെയും ഉറക്കം കെടുത്തിയിട്ടില്ല. എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി അമ്മ കയ്യിൽ കിട്ടുന്നത് എന്തും എടുത്ത് പ്രയോഗിക്കരുത്. അത് കൊള്ളുന്നത് ഈ കുടുംബത്തിന്റെ അഭിമാനത്തിലാണെന്ന് ഓർക്കണം. വേദിക എന്തിനാണ് ജിതിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത്? അവളും അവനും തമ്മിൽ എന്താ? ഈ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് വേദികയുടെ ചെവിയിൽ എത്തിക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ എന്ത് നടന്നാലും അതിൽ ഇടപെടാൻ കാത്തിരിക്കില്ലേ വേദിക?
ഇതങ്ങനെ വിട്ടാ ശരിയാവില്ല. ആ സ്ത്രീ അച്ഛനെ വിവാഹം ചെയ്തു എന്ന് കരുതി അച്ഛന്റെ മക്കളുടെ കാര്യത്തിൽ കയറി ഇടപെടാൻ അവർക്ക് എന്താ അവകാശമുള്ളത്? ജിതിനെ പോലും ഒരുത്തനെ ജാമ്യത്തിൽ ഇറക്കിയതിന്റെ ഉദ്ദേശം എനിക്ക് അറിഞ്ഞേ പറ്റൂ. അച്ഛൻ അതിൽ പങ്കുണ്ടെങ്കിൽ അതും എനിക്കറിയണം. പ്രതീക്ഷ വേണ്ട, നീ ആ വീട്ടിലേക്ക് ഇപ്പൊ പോവരുത്. അമ്മേ, നമ്മുടെ പ്രശ്നങ്ങളിൽ ആ സ്ത്രീ ഇടപെടുന്നത് അവസാനിപ്പിക്കണ്ടേ? ഇപ്പോഴേ അത് നിർത്തിയില്ലെങ്കിൽ ഇനി അത് തുടരും. ആ വീടിന്റെ പടി നീ ചവിട്ടരുത്. നിന്റെ അമ്മയാ പറയുന്നത്. അമ്മ പറയുന്നത് മനസ്സിലാക്കാതെ അമ്മയെ ധിക്കരിക്കാനാണ് നിനക്ക് താല്പര്യമെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അമ്മ എന്തിനാ എന്റെ കൈയും കാലും ഇങ്ങനെ കെട്ടിയിടുന്നത്? നമ്മുടെ കുടുംബജീവിതത്തിൽ അവരച്ഛന്റെ ഭാര്യയാണെന്ന് അധികാരം കാണിച്ച് ഇടപെട്ട എനിക്കത് കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല. നിന്നെ കുരുക്കാനുള്ള കയറുമായിട്ട് നടക്കുകയാണ് വേദിക. ആ കുരുക്കിലേക്ക് അറിഞ്ഞുകൊണ്ട് ചെന്ന് തല വെക്കരുത് മോനെ. എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അമ്മേ, പ്രതികരിക്കേണ്ട അടുത്ത് കൃത്യമായി പ്രതികരിക്കാതെ മിണ്ടാതിരുന്ന ആ സ്ത്രീ ഈ വീട്ടിൽ കയറി സ്വാതന്ത്ര്യം കാണിക്കും. അവരെ പ്രോത്സാഹിപ്പിക്കാനും പിന്താങ്ങാനും ഈ വീട്ടിൽ ആളുകളുണ്ട്. ആ വീട്ടിൽ പോയി നീ വഴക്കുണ്ടാക്കിയാൽ വേദിക അടങ്ങും, എന്റെ അച്ഛൻ നിശബ്ദനാകും, അദ്ദേഹത്തിന് പഴയ കുടുംബസ്നേഹം വരും. ജിതിന്റെ ശല്യം ചീതലിനുണ്ടാകാതെ ഒഴിവാക്കാനാ നമ്മൾ ശ്രമിക്കുന്നത്. അവനെ സ്വീകരിക്കുന്ന നിലപാടിലൂടെ ആ സ്ത്രീയും അച്ഛനും നമ്മളോട് പറയുന്നത് എന്താ? നമ്മൾ അംഗീകരിക്കാത്ത ജിതിന്റെ പ്രണയം അവര് പിന്തുണയ്ക്കുന്നല്ല അതിനർത്ഥം. അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണോ എന്നെ തടയുന്നതിലൂടെ അമ്മയും പറയുന്നത്? എന്ത് ചെയ്താലും നമുക്ക് എന്താ മോനെ? ശീതൾ ആ വീട്ടിലല്ലല്ലോ താമസിക്കുന്നത്. അവള് നമ്മുടെ തീരുമാനത്തിനൊപ്പം ഉറച്ചു നിൽക്കുമ്പോ വേദികയും നിന്റെ അച്ഛനും ജിതിനെ സ്വീകരിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അമ്മയല്ലേ ഈ ബുദ്ധിമുട്ടുകളെല്ലാം നേരിടേണ്ടി വരിക. അച്ഛന്റെ പേരും പറഞ്ഞ് ആ സ്ത്രീ ഇവിടെ കയറി വന്ന് അധികാരം കാണിച്ചാലും അച്ഛൻ അതിന് കൂട്ടു നിൽക്കും. ഇതൊക്കെ കണ്ടാലും ഞാൻ മിണ്ടാതെ നിൽക്കണോ അമ്മേ? ഈ വീട്ടിൽ നിന്റെ അച്ഛന് വരാനും പോവാനും താമസിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ വേദിക കയറി വന്ന അധികാരം കാണിച്ചാൽ അവളെ നേരിടാനുള്ള ശേഷി ഈ അമ്മയ്ക്കുണ്ട് മോനെ. അതിന്റെ പേരിൽ നീ പോയി ആപത്തിൽ ചാടരുത്. അതുകൊണ്ടാ ഞാൻ നിന്നെ വിലക്കിയത്. അമ്മ വിലക്കിയാൽ ആ വഴിക്ക് ഞാൻ പോവാറില്ലല്ലോ. ഇനി പോവില്ല. പക്ഷേ കാണരുതാത്ത ചില കാഴ്ചകൾ കണ്ടു നിൽക്കേണ്ടി വരുന്നതിലും ഭേദം കണ്ണിന് കാഴ്ചയില്ലാതിരിക്കുന്ന തന്നെയാ. ചിലപ്പോഴൊക്കെ അങ്ങനെയായി പോകുന്നല്ലോ അമ്മേ നമ്മുടെ ജീവിതം. നവീൻ, ഇതെല്ലാം കൊറേ ഐറ്റംസ് ഉണ്ടല്ലോ. ഇതെല്ലാം വേദികയുടെ ഇഷ്ടം നോക്കി ചെയ്തതാ. അല്ല, നിന്റെ ഹസ്ബൻഡ് എവിടെ? നീ വിളിച്ചില്ലേ? വിളിച്ചതാണല്ലോ. ചിത്തു എന്താ ഇങ്ങോട്ട് വരാത്തെ? എന്നെ കണ്ടപ്പോ മുതല് പുള്ളിക്കാരനൊരു ചമ്മലുണ്ട് കേട്ടോ. ഞാൻ പോയി വിളിക്കാം. നവീൻ ഇതുവരെ കഴിച്ചു തുടങ്ങിയില്ലേ? താൻ ഡിന്നർ കഴിഞ്ഞ് സ്ഥലം വിട്ട് കാണുമെന്നാ ഞാൻ കരുതിയത്. അപ്പോ ഞാൻ സ്ഥലം വിട്ടെന്ന് കരുതിയാണോ സാർ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്? ഞാനിതെല്ലാം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് സാറിനെ ഇത് കഴിപ്പിക്കാതെ പോയാ അതെന്തിരി പോക്കാ? നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എനിക്കിപ്പോ നല്ല വിശപ്പില്ല, നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ പിന്നീട് കഴിച്ചോളാം. ഞാനോ അത് പറഞ്ഞ പറ്റില്ല, സാറും കൂടി ഞങ്ങൾക്ക് പൊരുന്ന് കഴിച്ചേ പറ്റൂ. Come on, സാറില്ലാതെ എന്തോന്ന് ഡിന്നറാ സാറേ?
സിദ്ധു തെറ്റിദ്ധരിക്കണ്ട, നവീൻ പൊതുവെ ഇങ്ങനെയാ. നവീനെ സിദ്ധു ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ട് ഇവനെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇവന് ആള് പോവാ. ഞാൻ ഇങ്ങനെ ആയിപ്പോയി സാറേ, ഈ സ്വഭാവമൊക്കെ മാറ്റാന്ന് വെച്ചാ ഞാൻ ഞാനല്ലതാവില്ലേ. സാർ വെള്ളം ഓടിക്കോ. ഞാനൊന്നും ഉപയോഗിക്കാറില്ല, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുന്ന ആളാ ഞാൻ. ഒരു ആൻജിയോപ്ലാസ്റ്റി സർജറി കഴിഞ്ഞു എന്ന് കരുതി ജീവിതം അവസാനിക്കുന്നില്ലല്ലോ സാർ. അതൊന്നും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ഒരു തടസ്സമേ അല്ല. അല്ല, നിങ്ങളുടെ മാരേജ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഹണിമൂൺ എപ്പോഴാ? എവിടെ പോവാനാ പ്ലാൻ? ഹണിമൂണിന് പോകുന്ന കാര്യം ഇതുവരെ തീരുമാനിച്ചില്ല നവീൻ. അതെന്താ? സെക്കൻഡ് മാരേജ് അല്ലേ, എന്ത് ഹണിമൂൺ? അതുകൊണ്ട് അതിനെ പറ്റി ആലോചിച്ചില്ല. ഇപ്പൊ എനിക്കൊരു ജോലിയാണ് പ്രധാനം. ജോലിയുടെ കാര്യം ഞാൻ ശരിയാക്കി തരാം. ജോലി കിട്ടാത്തോണ്ട് നിങ്ങൾ ഹണിമൂണിന് പോകാതിരിക്കരുത്. എത്രയും വേഗം നിങ്ങളൊരു കുഞ്ഞിന്റെ പപ്പയും മമ്മിയായി കാണാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. രണ്ടാളും കിടക്കുന്നില്ലേ? ജിതിന്റെ ശല്യത്തെ കുറിച്ചിട്ട് ഓർത്തിട്ട് അമ്മ ടെൻഷൻ. അവന്റെ ശല്യം നമ്മളെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നത്. മനസ്സിനെ അത് ബാധിക്കരുത് മോളെ, എന്നാലേ ആ ശല്യം ഒഴിവായി പോവുള്ളൂ. ചേച്ചിയോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല അമ്മേ. ഒരു ദിവസം 10 തവണയെങ്കിലും ജിതിന്റെ കാര്യം പറയും, പിന്നെ എങ്ങനെ ടെൻഷൻ മാറുന്നേ മോളെ. പെൺകുട്ടികളെ വിടാതെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നവന്റെ എല്ലാം ഉദ്ദേശവും അതാണ്. അവനെ കുറിച്ച് പെൺകുട്ടി ചിന്തിക്കണം. പലതവണ ആവർത്തിക്കുമ്പോ പെണ്ണിന്റെ മനസ്സിൽ കയറിക്കൂടാമെന്നാണ് അത്തരക്കാർ ചിന്തിക്കുന്നത്. അതിന് നിങ്ങൾ നിന്നുകൊടുക്കരുത്. ഈ പ്രശ്നം മനസ്സിൽ നിന്ന് ദൂരെ കളഞ്ഞിട്ട് നിങ്ങൾ ചിരിയും കളിയുമായി പഴയതുപോലെ ആവാൻ നോക്ക്. നിങ്ങളെ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചുനാൾ നിന്റെ പുറകെ നടന്നിട്ട് ജിതിൻ മറ്റൊരു വഴിക്ക് പൊയ്ക്കോളൂ. നീ അവനെ അവഗണിക്ക. അവനെ അവഗണിക്കാനുള്ള എല്ലാ വഴിയും ഞാൻ പറഞ്ഞു കൊടുത്തതാ, എന്നിട്ടും ചേച്ചിക്ക് ടെൻഷനാ. ജിതിൻ ഒരു പ്രത്യേക ടൈപ്പ് അമ്മ. ഈ പ്രശ്നം എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. ഈ പ്രശ്നം എങ്ങനെയായി തീർന്നാലും അത് നിന്നെ ബാധിക്കില്ല മോളെ. അമ്മ ജീവനോടെയുള്ള കാലം വരെ നിന്നെ ഒരു പ്രശ്നങ്ങളും ബാധിക്കില്ല. അമ്മ അത് നേരിടും നിനക്ക് വേണ്ടി. നീ കരഞ്ഞു മോളെ, കരയേ. നിന്റെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും കണ്ണീരായി പുറത്തു പോട്ടെ. അമ്മ എന്ന അത് എത്ര വലിയ സത്യമാണെന്ന് ഞാൻ അറിയുന്നു. അമ്മ ഒരിക്കലും അമ്മയെ നോക്കുമ്പോഴെല്ലാം എന്റെ കണ്ണില് കുറ്റങ്ങളായിരുന്നു. അമ്മയെ ഞാനൊന്ന് അവഗണിച്ചു. അതിന്റെ ആവാം ഇന്ന് ഞാൻ ഈ ദുഃഖിക്കുന്നത്. അച്ഛൻ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതി, പക്ഷെ അച്ഛനില്ല. എന്നെ കേൾക്കാൻ എന്റെ മനസ്സിലെ ചൂടറിയാൻ ഇന്ന് എന്റെ അമ്മ മാത്രമേ ഉള്ളൂ. പൂജ, നീ എന്തിനാ കരയുന്നത്? ശീതൽ ചേച്ചി ഇങ്ങനെല്ലാം പറഞ്ഞപ്പോ ഞാൻ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത എന്റെ അമ്മയെ പറ്റി ഓർത്തുപോയി ഞാൻ. എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ. അമ്മയില്ലാന്ന് പറഞ്ഞ് വിഷമിക്കുന്ന എന്തിനാ? അമ്മയെ പോലെ ഞാനില്ല കൂടെ.
അങ്ങനെയല്ലേ മോൾ എന്നെ കാണുന്നത്? പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? എനിക്കിപ്പോ രണ്ട് പെൺമക്കളാ. നിങ്ങൾ രണ്ടുപേരും എന്റെ മക്കളാ. അനിരുദ്ധ്, ഫ്ലോട്ടിംഗ് ആയിട്ട് വന്ന പേഷ്യന്റിന് നീ എന്ത് മെഡിസിനാ കൊടുത്തത്? അവർക്ക് ഹൈ ബി പി ആയിരുന്നു, സ്കാനിങ്ങിൽ ക്ലോട്ടിംഗ് കണ്ടു. പെട്ടെന്ന് റിലീഫ് കിട്ടാൻ വേണ്ടി ഒരു കംബൈൻഡ് മെഡിസിൻ കൊടുത്തു നോക്കി. അപ്പോഴത്തേക്കും അവർ അബോധാവസ്ഥയിലായി. ഐസിയുവിൽ സംസാരമായിരിക്കോ? ഞാൻ ഇന്ദ്രജ മാമിനെ വിളിച്ചതുകൊണ്ട് അവരെത്തിയിട്ടുണ്ട്. അവരെത്തിയതിന് ശേഷം എനിക്ക് ആശ്വാസമായി. അനി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? പേടിക്കാനൊന്നുമില്ല അനു, ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആ പേഷ്യന്റ് കോമ സ്റ്റേജിലേക്ക് പോകുന്നു തോന്നി, അതുകൊണ്ടാ ചെയ്തേ. മതി, ഇനി അതിനെപ്പറ്റി അധികം സംസാരം വേണ്ട. അവരുടെ ബന്ധുക്കളുടെ ചെവിയിൽ നിന്റെ കൈപ്പിഴ വെത്തിയാൽ ഇവിടെ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. ഈശ്വരാ, ആ പേഷ്യന്റിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു. അനിരുദ്ധ് കൺഫ്യൂഷനിലല്ലേ, ചെയ്തത് ശരിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ടോ? മാം, അത് ഞാൻ ഡിസ്കഷൻ ഇവിടെ വെച്ച് വേണ്ട. രണ്ടുപേരും എന്റെ റൂമിലേക്ക് വരും, സംസാരിക്കാനുണ്ട്. മാം നല്ല ചൂടില്ല, രാത്രിയിൽ വിളിച്ചു വരുത്തിയത് ഇഷ്ടമായിട്ടുണ്ടാവില്ല. ഇന്ന് നിനക്ക് ശരിക്കും കേട്ടത് തന്നെ. വേഗം അങ്ങോട്ട് വാ. അനിരുദ്ധന് നല്ല പേടിയുണ്ടെന്ന് തോന്നുന്നല്ലോ. അനിരുദ്ധ് ശരിക്കും പേടിച്ചു മാഡം. പേഷ്യന്റ് ഇങ്ങനൊരു വ്യത്യാസം പ്രകടിപ്പിക്കുന്ന അനിരുദ്ധ് ഓർത്തില്ല. മാം വിളിച്ചുടനെ എത്തിയതുകൊണ്ട് ഒരു കോംപ്ലിക്കേഷൻ ഒഴിവായി. ഞാൻ രാത്രിയിൽ എന്റെ എമർജൻസി ഉണ്ടായാലും ഹോസ്പിറ്റലിലേക്ക് വരാറില്ല. അത്യാവശ്യക്കാരാണെങ്കിൽ മറ്റു ഹോസ്പിറ്റലിലേക്ക് പോവാൻ അഡ്വൈസ് ചെയ്യാറാ പതിവ്. അനിരുദ്ധന്റെ ഭാഗത്ത് നിന്ന് എന്തോ പിഴവ് സംഭവിച്ചു എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അതൊരു ഇഷ്യൂ ആയാൽ ഇവിടെ ചർച്ചയാകുമെന്നും പ്രശ്നം ഉണ്ടാവുമെന്നും എനിക്കറിയാം. ആത്യന്തികമായി ഇതെല്ലാം ഫിക്സ് ചെയ്യേണ്ടി വരുന്നത് അനന്യയല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. അല്ല, അനിരുദ്ധ് എന്തിനാ ആ പേഷ്യന്റിന് ഇങ്ങനെ ഒരു കമ്പൈൻഡ് മെഡിസിൻ കൊടുത്തത്? അതിലൊരു പ്രതീക്ഷ എനിക്ക് തോന്നി, അതുകൊണ്ട് അങ്ങനൊരു പരീക്ഷണത്തിന് തയ്യാറായത്. അനിരുദ്ധ്, ഇനി നീ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടത്തി എന്നെയും കൂടി ടെൻഷനാക്കരുത്. മാം ഇപ്പൊ വന്നില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? അനന്യ, നീ അനിരുദ്ധിനെ കുറ്റപ്പെടുത്തണ്ട. അനിരുദ്ധ് ചെയ്തതൊരു മിസ്റ്റേക്കാണെന്ന് പറയാൻ പറ്റില്ല. മാം, അതൊരു മിസ്റ്റേക്ക് ആയതുകൊണ്ടല്ലേ രോഗി അപകട നിലയിലായത്? രോഗി അപകട നിലയിലായതിന് അനിരുദ്ധിന്റെ കമ്പൈൻഡ് മെഡിസിൻ തന്നെയാണ് കാരണമെന്ന് പറയാനാവില്ല. അതിന് വേറെയും ചില കാരണങ്ങളുണ്ട്. പക്ഷേ അനിരുദ്ധ് കാണിച്ച ഈ ധൈര്യം പല ഡോക്ടർമാർക്കും ഉണ്ടാവാറില്ല. അനിരുദ്ധ് ഏത് റിസ്കും ഏറ്റെടുക്കുന്നു. സ്വയം വിശകലനങ്ങളിൽ പ്രതീക്ഷയും വിശ്വാസവുമുള്ള ഡോക്ടർമാരാ. നാളെയുടെ പ്രതീക്ഷ. അനിരുദ്ധ്, തന്റെ ഈ തണ്ടയിടം എനിക്ക് ഇഷ്ടമായി. പരീക്ഷണങ്ങളൊക്കെ ആവാം, നമ്മളെ വിശ്വസിച്ചെത്തുന്ന രോഗികളുടെ ജീവൻ കൊണ്ട് കളിക്കരുത്. മാം, അതെങ്ങനെ ശരിയാവും? അനിരുദ്ധിന്റെ മിസ്റ്റേക്ക് എന്താന്ന് എന്നെ പോലെ മാമിനും അറിയാം. പിന്നെന്താ മാം ഇങ്ങനെ പറയുന്നേ? ഞാൻ പിന്നെ എന്ത് പറയണം? അനിരുദ്ധിനെതിരെ മാനേജ്മെന്റിന് റിപ്പോർട്ട് കൊടുക്കണോ? പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്, അത് ചർച്ചയായാൽ അനിരുദ്ധന് ഇവിടെ വർക്ക് ചെയ്യാനാവില്ല. അത് അനന്യക്ക് വലിയ വിഷമം ഉണ്ടാക്കില്ലേ? ഒരു അബദ്ധം പറ്റിപ്പോയതാണ് മാം, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി
ഇനി അതിനെപ്പറ്റി സംസാരിക്കണ്ട. നാളെ മുതൽ അനിരുദ്ധ് കാഷ്വാലിറ്റിയിലെ ജോലി ചെയ്യുന്നത് ഒഴിവാക്കുന്നത് നല്ലത്. എന്റെ ഒപ്പിൽ വർക്ക് ചെയ്യാലോ? ഞാൻ മാനേജ്മെന്റിനോട് സംസാരിച്ച് അത് ശരിയാക്കാം. എന്നെ അസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അനിരുദ്ധിന് കൂടുതൽ ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഓക്കെ. അതന്നെ മാം നല്ലത്. കാഷ്വാലിറ്റിയിലെ പ്രഷർ താങ്ങാൻ അനിരുദ്ധിന് സാധിക്കുന്നില്ല. ഒ പി ആവുമ്പോ ആ പ്രശ്നമില്ലല്ലോ. എന്നാ നിങ്ങൾ ചൊല്ലു. താങ്ക് യു മാം.